ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. വെൽക്കം ബാക്ക് ഷെരീസ് മാജിക്. ഇന്ന് ഞാൻ വന്നത് നല്ലൊരു അടിപൊളി ബീഫിൻ്റെ ഫ്രൈഡ് റൈസുമായിട്ടാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോ ബീഫ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാട്ടോ. അതിലേക്ക് 1 ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂണ് കുരുമുളക്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ചിക്കന് വേവിക്കുന്ന പോലെയല്ല. ചിക്കനാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. പക്ഷേ ഇത് വേവാനുണ്ടായതുകൊണ്ട് നമ്മൾ കുക്കറിൽ 2 വിസിലെങ്കിലും ഇട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ. ഇനി ഇതാ 1 കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്ത് ആ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അരി നന്നായിട്ട് ഇങ്ങനെ വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഇതാ തിളച്ച് വരുന്നുണ്ട്. ഇനി ആ വെള്ളത്തിലേക്ക് നമ്മൾ ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ലോണം വേവണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് പൊട്ടുന്ന പരുവത്തിൽ വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നല്ല പച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് ഊറ്റിയെടുക്കുകയാണ്. ഇത് കുറച്ച് നേരത്തെ തന്നെ ചെയ്ത് വെക്കണം കേട്ടോ. നന്നായിട്ട് ചൂടാറണം ചോറ്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ബീഫില്ലേ, വേവിച്ച് വെച്ച ബീഫ് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഇത് പൊരിച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് ഇഞ്ചി, 1/2 ടീസ്പൂണ് വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ 2 ക്യാരറ്റ് എടുത്തത്, പിന്നെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ബീഫ് വേവിച്ചപ്പം കുറച്ച് ബീഫിൻ്റെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ക്യാപ്സിക്കം എടുത്തത്, അത് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്പ്രിംഗ് ഒനിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്പ്രിംഗ് ഒനിയൻ മാറ്റി വെക്കണം കേട്ടോ, ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ മാഗി ക്യൂബാണ് ഇടുന്നത്. 2 ബോക്സ് ആട്ടോ ഇടുന്നത്. 2 എണ്ണം എന്ന് പറഞ്ഞാൽ ഒരു ബോക്സിൽ 2 പീസാണല്ലോ ഉണ്ടാവുക. അതുപോലെ 4 എണ്ണം ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഇത് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഈ ബീഫില്ലേ, പൊരിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ 6 മുട്ട ആട്ടോ എടുത്തത്. 6 മുട്ടയിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് ചെറിയ ചെറിയ പീസ് പോലെ ആക്കിയെടുക്കുക. ഇനി മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമ്മളിത് ചോറൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. കാരണം മാഗി ക്യൂബിലൊക്കെ ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നമ്മൾ വേവിച്ച് വെച്ച ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചോറ് നന്നായിട്ട് ചൂടാറിയിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ചൂടോടുകൂടി നമ്മൾ ഇട്ടുമ്പോൾ ഈ ചോറ് ഇങ്ങനെ പൊട്ടിപ്പോകും. ഇനി ഇതിലോട്ട് 2 ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ 1 ടീസ്പൂണും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് കുറവ് ഇനിയും. പിന്നെ നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് ഞാൻ നേരത്തെ മാറ്റി വെച്ച സ്പ്രിംഗ് ഒനിയൻ ഇല്ല, അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു 5-10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ ബീഫ് ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ ചിക്കനൊക്കെ ഉണ്ടാക്കുന്നതിലും ടേസ്റ്റ് ആട്ടോ ബീഫിൻ്റെ ഫ്രൈഡ് റൈസ്. ഇനി ഉണ്ടാക്കുകയാണെങ്കിൽ ബീഫിൻ്റെത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനിയും പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു ഫോർ വാച്ചിങ്.